ഇതുപോലൊരു പോർട്ടബിൾ വാട്ടർ ഹീറ്റർ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായത് ഒരു 12 വോൾട്ട് DC ഹീറ്റിംഗ് കോയിലാണ്. ഇത് നമ്മളുടെ വാഹനങ്ങളിലെ സ്റ്റാർട്ടിങ്ങിന് ആവശ്യമായ ഒരു ഹീറ്റിംഗ് കോയിലാണ്. ഡീസൽ വാഹനങ്ങളിലെല്ലാം കാണപ്പെടുന്ന ഒരു ഹീറ്റിംഗ് കോയിലാണ്. ഇത് 12 വോൾട്ട് DCയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് നിർമ്മിക്കുകയാണെങ്കിൽ യാത്രയ്ക്ക് ഇടയിൽ ഒരു ചായ കുടിക്കണമെങ്കിൽ ഇതുപോലെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഒരു ചായ ഉണ്ടാക്കി കുടിക്കാം. ഇതുപോലെ പ്ലസും മൈനസുമായ 2 കേബിളുകളാണ് ഇതിൽ കണക്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് വാഹനങ്ങളിലെ ചാർജിങ് പോർട്ടിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ഒരു പ്ലസ് ഒരു മൈനസുമായിട്ടുള്ള 2 കേബിളുകൾ ഇതിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇത് നിർമ്മിക്കാം. ഇതിൻ്റെ സിംഗിൾ കോയിലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുപോലെ 2 കേബിളുകൾ നമുക്ക് ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുക്കാൻ ആവശ്യമായ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ചായ ഉണ്ടാക്കി നോക്കാം. ഇതുപോലെ 7H 12 വോൾട്ട് ബാറ്ററിയിലാണ് ഇത് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആർക്ക് വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കാം. വാഹനങ്ങളിലെ യാത്രക്കിടയിൽ പെട്ടെന്ന് ചൂടുവെള്ളം അല്ലെങ്കിൽ ചായ ഉണ്ടാക്കാനോ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ കണ്ടില്ലേ, നല്ല ഹീറ്റായിട്ട് ഈ കോയിൽ ചൂടായി വരും. ഇനി ഇതുപയോഗിച്ച് നമുക്കൊരു ചായ ഉണ്ടാക്കി നോക്കാം. സാധാ പേപ്പർ ഗ്ലാസ്സിലാണ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്തതിന് ശേഷം അതിൽ നമുക്ക് ഹീറ്റിംഗ് കോയിൽ വെച്ച് ഒരു ചായ ഉണ്ടാക്കി നോക്കാം. പെട്ടെന്ന് തന്നെ ഈ വെള്ളം ഹീറ്റാവുന്നുണ്ട്. നല്ല ഹീറ്റിംഗ് കോയിലാണത്. വെറും 12 വോൾട്ട് DC ബാറ്ററിയിലാണ്. വാഹനങ്ങളിലാണെങ്കിൽ ഇത് 12 വോൾട്ട് ചാർജിങ് പോർട്ടിൽ ഇത് കണക്ട് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്കൊരു ചായ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. ഇതുപോലെ നിർമ്മിക്കുകയാണെങ്കിൽ വളരെ ഈസിയായി കൊണ്ടു നടക്കുകയും ചെയ്യാം. നമ്മൾ ഒരു മൊബൈൽ ചാർജർ കൊണ്ടു നടക്കുന്നത് പോലെ തന്നെ ഈ ഒരു ഹീറ്റർ കൊണ്ടു നടക്കാം. ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ചൂടായി വരുന്നുണ്ട് ഈ വെള്ളം. ഇത് നല്ല രീതിയിൽ തന്നെ തിളച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഇതുപോലെ ചായയോ അല്ലെങ്കിൽ ഗ്രീൻ ടീയോ കാപ്പിപ്പൊടിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ചായ ആയി കഴിയും. ഇനി ഇതുപോലെ ഇതിന് ഇൻസുലേഷനൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഹീറ്റർ മാത്രമല്ല, ഒരു DC സോൾഡറിങ് അയണോ കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് നമുക്ക് പെട്ടെന്ന് ഒരു സോൾഡറിങ് ചെയ്യാൻ ഇത് വളരെ എളുപ്പമായി ഉപയോഗിക്കുകയും ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകളുമായി വീണ്ടും കാണാം.